Mama's Kitchen, The Art of Cooking. Hi friends, ഇന്നിനെ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടൊന്നും അല്ല. പകരം ഞാനിവിടെ കേക്കിൻ്റെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോഴേക്ക് ഒരുപാട് കമൻസ് വരാറുണ്ട്, നിങ്ങൾ എവിടുന്നാണ് കേക്കിനുള്ള സാധനങ്ങൾ പെർച്ചേസ് ചെയ്യുന്നതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ മൂന്നാല് സ്ഥലങ്ങളിലാണ് പെർച്ചേസ് ചെയ്യാറുള്ളത്. ഇപ്പം ഞാൻ പെരിന്തൽമണ്ണ വഴിക്ക് പോയപ്പോൾ ഇവിടുത്തെ ഷോപ്പൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. ഹോൾസെയിൽ വിലയിൽ തന്നെ നമുക്ക് ഏകദേശം എല്ലാ സാധനങ്ങളും കിട്ടും. അതുകൊണ്ട് തന്നെ ഇവിടുന്നാണ് ഞാൻ കൂടുതലും വാങ്ങാറുള്ളത്. കാരണം എൻ്റെ വീട് ഇവിടെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറമാണ്. അപ്പം ഞങ്ങൾ ഇത് കൂടി പാസ് ചെയ്യുമ്പോൾ ഇവിടുന്ന് വാങ്ങും. പെരിന്തൽമണ്ണ ഊട്ടി റോഡുമ്മയാണ് ഇതുള്ളത്. ഊട്ടി റോഡുമ്മ, അതായത് പെരിന്തൽമണ്ണ ജംഗ്ഷനിൽ ഊട്ടി റോഡുമ്മക്ക് കയറിയാൽ കുറച്ച് പോയാൽ മതി. ഒരു 100 മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇതുള്ളത്. കിഴക്കേതിൽ കോംപ്ലക്സ് എന്ന് കാണുന്നില്ലേ, ഈ ഒരു വഴി കൂടിയാണ് പോകേണ്ടത്. പാർക്കിംഗ് സൗകര്യം അത്രത്തോളം അങ്ങോട്ടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ കണ്ടില്ലേ, ബേക്ക് ആൻഡ് പാക്ക്, ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ് കേട്ടോ. ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ, ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എവിടെ ചെന്നാലും ആദ്യം ഇതിൻ്റെ ചട്ടിയും അതുപോലെ ബോക്സും റെഡിയാക്കി വെക്കും. കാരണം ഇത് രണ്ടും ഞാൻ എപ്പോഴും മറക്കും. പിന്നെ അടുത്തതായിട്ട് പെട്ടെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ നോസിലിൻ്റെ കളിയാണ്. നോസിലിൻ്റെ ട്രേ എവിടെയാണോ അവിടെ ഞാനുണ്ടാവും. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിലില്ലാത്ത നോസിൽസൊക്കെ സെലക്ട് ചെയ്തിട്ട് മാറ്റി വെക്കും. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ചിലതൊക്കെ കിട്ടും. അങ്ങനെ എനിക്ക് ഇതിനോട് ഭയങ്കര ക്രേസ് ആണ് കേട്ടോ, ഈ നോസിൽസിനോട്. മാക്സിമം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ സെലക്ട് ചെയ്ത് മാറ്റി വെക്കും. ഇവിടെ എല്ലാ തരം നോസിൽസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കയറി വന്നാൽ ഒരു ഹോം ബേക്കറിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ തരം മെഷറിംഗ് കപ്സ്, സ്പൂൺസ്, അതുപോലെ ബ്രഷസ്, പിന്നെ പിസ്സ കട്ടർ, പിന്നെ കുക്കീസ് കട്ടർ, പിന്നെ എന്താ പറയുക, അങ്ങനെ എല്ലാതും, സ്പാച്ചുല, വിസ്ക്, ഇതെല്ലാതും ഇവിടെ കയറി ചെല്ലുന്നോട് തന്നെ ഉണ്ട്. പിന്നെ കേക്കിൻ്റെ എല്ലാ തരം മോൾഡ്സും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ കപ്പ് കേക്കിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ വെജിറ്റബിൾ ചോപ്പർ, പിന്നെ എഗ് ബീറ്റർ, പല തരം ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ബീറ്റ് ചെയ്യാനുള്ളത് മുതൽ ഇലക്ട്രിക് മെഷീൻ വരെ ഇവിടെ ഉണ്ട്. ഒരു ഹോം ബേക്കർ മാത്രമൊന്നുമല്ല, അല്ലാതെ അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യുന്നവരും ഇവിടെ വന്നാൽ കുറച്ചൊക്കെ സാധനങ്ങൾ അവർക്ക് ആവശ്യമുള്ളതും ഇവിടെ ഉണ്ടാവും, ബൗൾസും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ കേക്ക് സ്റ്റാൻഡ്, നമ്മൾ റൊട്ടേഷൻ സ്റ്റാൻഡ് ഇല്ലേ, നമ്മൾ തിരിക്കണ ടേബിൾ, അതിൻ്റെ ഇവിടെ 2-3 ടൈപ്പ് ഉണ്ട്. പിന്നെ ഇത് അവിടെ ബേറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്. പിന്നെ ഈ കാണുന്നത് കേക്ക് ലെവൽ ഇത് കട്ട് ചെയ്യൂലേ, അതാണ് കേട്ടോ. ഇതെന്റെ കയ്യിലില്ല, ഞാൻ വാങ്ങിയിട്ടില്ല. ഉപയോഗിക്കുന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ അഭിപ്രായം ചോദിച്ചിട്ട് വാങ്ങാന്ന് കരുതി. ഇവിടെ എല്ലാ തരം മോൾഡ്സും ഉണ്ട് കേട്ടോ, ഡോൾ കേക്കിന്റെ മോൾഡൊക്കെ ആയിട്ട് എല്ലാതും ഉണ്ട്. പിന്നെ ഐസിഡ് നൈഫ്, പിന്നെ കേക്ക് കട്ട് ചെയ്യുന്ന ഇത് നൈഫ്, അതുപോലെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന എല്ലാ ടൈപ്പ് നൈഫും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ തരവും ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാ ടൈപ്പിലെ ഗ്രേറ്ററും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ചീസൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കാനും അതേപോലെ വെജിറ്റബിൾസ് ഗ്രേറ്റ് ചെയ്തെടുക്കാനൊക്കെ എല്ലാ ടൈപ്പിലുള്ളതും ഉണ്ട്. പിന്നെ പീലറ്, പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഷോപ്പിൽ കിട്ടുന്ന ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ടേസ്റ്റ് വേറെയാണ്, നമ്മൾ ഉണ്ടാക്കുന്ന വേറെയാണ്, അതുപോലെ റെഡ് വെൽവെറ്റൊക്കെ. അപ്പോൾ അവർ യൂസ് ചെയ്യുന്നത്
ഇങ്ങനത്തെ പാക്കാണ്. അതായത് ബ്ലാക്ക് ഫോറസ്റ്റ് മിക്സ്, റെഡ് വെൽവെറ്റ് മിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ അവൈലബിൾ ആണ് ഈ ഷോപ്പിൽ. ഇവിടെ ഹോൾസെയിൽ വലിയ പാക്ക് മുതൽ ചെറിയ പാക്ക് വരെ ഇതിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഒരു ഹോം ബേക്കറിനൊക്കെ വാങ്ങാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് തന്നെയാണ്. എല്ലാ രീതിയിലും ഇവിടെ ഉണ്ട്. ചെറിയ പാക്കും വലിയ പാക്കൊക്കെ ആയിട്ടുള്ളത് ഉണ്ട്. അതുപോലെ ബീറ്ററൊന്നും ഇല്ലാത്തവർക്ക് വിപ്പിംഗ് ക്രീം പൗഡറൊക്കെ ഇവിടെ അവൈലബിൾ തന്നെയാണ്. പിന്നെ ഇവിടെ വെച്ചിട്ടുള്ളത് കേക്ക് പാക്ക് ചെയ്യുന്ന ബോക്സും അതുപോലെ അതിൻ്റെ ബട്ടർ പേപ്പറും കാര്യങ്ങളൊക്കെയാണ്. ബോക്സ് തന്നെ വിവിധ തരം ഉണ്ടല്ലോ. അരക്കിലോൻ്റെ ഹൈറ്റ് ഉള്ളതും ഹൈറ്റ് ഇല്ലാത്തതും ഒരു കിലോൻ്റെതും അങ്ങനെ ഒരുപാട് രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാതും ഇവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഡെക്കറേറ്റിംഗ് ഐറ്റംസ് ആണ്. ഷുഗർ ബോൾസും കാര്യങ്ങളൊക്കെയാണ്, സ്പ്രിങ്കിൾസൊക്കെ. ഇവിടെ എല്ലാതും ഉണ്ട് കേട്ടോ. എസെൻസുകളൊക്കെ വലിയ കുപ്പികളായിട്ടും അതുപോലെ ചെറിയ ബോട്ടിലൊക്കെ ആയിട്ട് അവൈലബിൾ ആണ്. അത്യാവശ്യം ഓർഡർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ വലിയ ബോട്ടിലൊക്കെ വാങ്ങുന്നത് തന്നെ ആയിരിക്കുമല്ലോ നല്ലത്. പിന്നെ അതുപോലെ ന്യൂട്രൽ ജെല്ലും പിന്നെ പൈപ്പിംഗ് ജെല്ലും ഒക്കെ ഇവിടെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ എസെൻസുകളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലിക്വിഡ് ഫുഡ് കളേഴ്സ് ഇവിടെ എല്ലാ വിധവും ഉണ്ട്. അതുപോലെ ജെല്ല് കളറും. വൈറ്റ് കോമ്പൗണ്ട്, അതുപോലെ ഡാർക്ക് കോമ്പൗണ്ട്, പിന്നെ മിൽക്ക് കോമ്പൗണ്ട്, പിന്നെ അതുപോലെ ഓറഞ്ച് കോമ്പൗണ്ടും അതിൻ്റെയൊക്കെ എല്ലാ ഒരുവിധം ഫ്ലേവേഴ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടുന്നാണ് ഞാൻ പിസ്ത ഫോറസ്റ്റിൻ്റെയൊക്കെ കോമ്പൗണ്ട് വാങ്ങിയിരുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല മൂന്നാല് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതുകൊണ്ട് ഇവിടുന്നാണെന്നുള്ളത് കറക്റ്റായിട്ട് കുറേ മുന്നത്തെ കാര്യമായതുകൊണ്ട് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കമൻ്റ് ഇപ്പോൾ പുതിയതായിട്ട് വരുമ്പോഴൊക്കെ എനിക്ക് ആ കൺഫ്യൂഷനാണ്. ഞാൻ ഇവിടുന്ന് അപ്പോൾ അത് വാങ്ങിയെന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടുന്ന് തന്നെ ആയിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റാണ് ഞാൻ ക്രീം എടുക്കാറുള്ളത്. കുറച്ച് ക്രീം വീട്ടിലിപ്പോൾ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഇപ്പം ഞാൻ റിച്ചിൻ്റെ ഒരു അരക്കിലോൻ്റെയും അതുപോലെ സൺവിപ്പിൻ്റെ ഒരു കിലോൻ്റെയും ഇപ്പം എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പെരിന്തൽമണ്ണയിൽ ഞാൻ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പ്. അപ്പോൾ ഈ പെരിന്തൽമണ്ണ ഏരിയയിലുള്ളവർക്കൊക്കെ ഇത് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പാണ്. അപ്പോൾ പറ്റുന്നവർ വരിക. കേക്ക് ഹോം ബേക്കേഴ്സൊക്കെ ആണെങ്കിൽ എന്താണെങ്കിലും ഒന്ന് വന്നിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ലതാണ്, നല്ല ക്വാളിറ്റിയാണ്, അതുപോലെ റേറ്റും റീസണബിൾ ആണെന്നുണ്ടെങ്കിൽ വാങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ കമൻ്റ് വന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഇടാമെന്ന് കരുതിയത്. പിന്നെ എല്ലാതും ഓരോ പെർട്ടിക്കുലർ
ഇത് ഇന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയതാന്നുള്ളത് എനിക്ക് ഒരിക്കലും പറയാൻ കഴിയൂല. കാരണം ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് എവിടുന്ന് വാങ്ങിയെന്നില്ല കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മിച്ച് വെക്കാൻ കഴിയൂല. എനിക്ക് അങ്ങനെ ഒരു ഓർമ്മശക്തി ഒന്നും ഇല്ല. അതുപോലെ നമ്പേഴ്സും ചിലവർ പെട്ടെന്ന് കമൻറ്റ് ചെയ്ത് ചോദിക്കും ഇത് എത്ര ഇഞ്ചിൻ്റെ പാനാണ് അല്ലെങ്കിൽ ഇത് എത്ര ഇഞ്ചിൻ്റെ മോൾഡാണ് എന്നൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ നമ്പേഴ്സും കാര്യങ്ങളൊന്നും മെമ്മറിയിൽ നിൽക്കില്ല. പിന്നെ ഞാൻ പോയി നോക്കി അളന്നിട്ടൊക്കെ വന്നു കണ്ട് നിങ്ങൾക്ക് റിപ്ലൈ തരണം. അപ്പം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തിരുന്നു എൻ്റെ ഹോം എൻ്റെ വീട്ടിലുള്ള എൻ്റെ ബേക്കിംഗ് ടൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ശരി, താങ്ക് യു.